സൈന്യവും ഫയർഫോഴ്സും എൻ ഡി ആർ എഫും സന്നദ്ധ പ്രവർത്തകരും ഏഴാം ദിവസത്തെ തെരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. പുഞ്ചിരിമട്ടത്ത് ഇനിയിപ്പോൾ മൃതദേഹം ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന വിലയിരുത്തലിലേക്ക് എത്തിയിരിക്കുന്നു. മുണ്ടക്കൈ, അട്ടമല, ചൂരൽമലയുടെ താഴെഭാഗം എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ തെരച്ചിൽ. ബെയിലിപ്പാലത്തിനടുത്ത് നിന്ന് സാവിത്രിയാണ് വിശദാംശങ്ങളുമായി ചേർന്ന്. സാവിത്രി ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ് എന്ന് വേണമോ മനസ്സിലാക്കാൻ. എത്ര ദിവസം കൂടി സൈന്യം അവിടെ ഉണ്ടാകും? എത്ര ദിവസം ഈ തെരച്ചിൽ ഇങ്ങനെ തുടരും? എന്നാണ് ഒരു തീരുമാനം അറിയുക? തീർച്ചയായും സൈന്യം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാകൂ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നമ്മൾ ഇന്നലെ കരസേനയുടെ ഓപ്പറേഷൻസിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥരോടക്കം സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇനി ഘട്ടം ഘട്ടമായി ഈ തെരച്ചിൽ പ്രവർത്തനം ഫയർഫോഴ്സിനും എസ് ഡി ആർ എഫിനുമായി കൈമാറിക്കൊണ്ട് പതുക്കെ സൈന്യം പിന്മാറുകയാണ്. പക്ഷേ ജില്ലാ ഭരണകൂടം എത്ര കാലം തങ്ങളോട് ഇവിടെ തുടരാൻ ആവശ്യപ്പെടുന്നുണ്ടോ അത്രയും കാലം തങ്ങളിവിടെ തുടരും എന്നുള്ളതാണ്. പി ജി, നമ്മളിപ്പോൾ ഉള്ളത് ബെയിലിപ്പാലത്തിന്റെ അടുത്താണ്. ഇവിടെ സന്നദ്ധ പ്രവർത്തകരടക്കം രക്ഷാപ്രവർത്തകരും ഫയർഫോഴ്സും എസ് ഡി ആർ എഫിന്റെ ഒക്കെ സംഘങ്ങൾ ഇവിടെ എത്തിച്ചേർന്നത് നമുക്ക് കാണാം. ആദ്യം ഇവിടെ ഒരു ഈ സന്നദ്ധ പ്രവർത്തകരെയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെയും ഒക്കെ ചേർത്ത് നിർത്തി ഒരു ചെറിയൊരു ബ്രീഫിംഗ് ഉണ്ടായിരുന്നു ഈ സംഘത്തലവന്മാർ. അതായത് ഇന്ന് ഇവിടെ തെരച്ചിൽ നടക്കുന്നത് പല ഭാഗങ്ങളിലായി തെരച്ചിൽ നടക്കുന്നത് 12 സോണുകളിലായാണ്. ഈ 12 സോണുകളിലായി ഓരോ ടീമിലും 50 അംഗങ്ങൾ ഉണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. മുണ്ടക്കൈയിലേക്കുള്ള സംഘാംഗങ്ങൾ നേരത്തെ തന്നെ മുകളിലേക്ക് കയറിപ്പോയി കഴിഞ്ഞു. പുഞ്ചിരിമട്ടത്ത് ഇനി കാര്യമായ തെരച്ചിൽ ബാക്കിയില്ല. കാരണം അത് ഈ ഉരുൾപൊട്ടലിന്റെ ഉത്ഭവസ്ഥാനമാണ്. ആ സ്ഥലത്ത് മൃതദേഹങ്ങൾ അടക്കം ഇനി ഉണ്ടാകാൻ ബാക്കിയില്ല എന്നുള്ളൊരു വിലയിരുത്തലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. പക്ഷേ എന്നാലും അവിടുത്തെ അടിസ്ഥാനപരമായ തെരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല. ഒരു സ്ഥലത്തും തെരച്ചിൽ അവസാനിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കെല്ലാം അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകർക്കെല്ലാം ഒരു ബ്രീഫിംഗ് നൽകിയ ശേഷം പതുക്കെ പതുക്കെ ഓരോ സ്ഥലങ്ങളിലായി തെരച്ചിൽ തുടങ്ങുകയാണ്. ഇതിൽ പ്രധാനമായും ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകൾ, സൈന്യം അടക്കമുള്ള ആളുകൾ പറയുന്നത് ഈ പൊട്ടിയൊലിച്ച് വന്ന സ്ഥലങ്ങളിലെ വീടുകളിൽ നിന്ന്, അതോടൊപ്പം ഈ പറയുന്ന ഇവിടെ ഉണ്ടായിരുന്ന കടകളിൽ നിന്നൊക്കെയുള്ള ഹോട്ടലുകൾ ഉണ്ടായിരുന്നു, അവിടെയൊക്കെയുള്ള ഗ്യാസ് സിലിണ്ടറുകൾ ഉണ്ട്, നിറഞ്ഞ ഗ്യാസ് സിലിണ്ടറുകൾ ഉണ്ട് പല ഇടങ്ങളിലും. അപ്പോൾ ഈ ഹിറ്റാച്ചി അല്ലെങ്കിൽ മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് അതിന്റെ മുകളിൽ തട്ടുകയാണെങ്കിൽ ലീക്കേജ് ഉണ്ടാകും. അത് വേറൊരു ദുരന്തത്തിന് വഴിവെക്കാൻ പാടില്ല. അപ്പോൾ അത്തരത്തിൽ ശ്രദ്ധിച്ച് മണ്ണ് മാന്തേണ്ട ഒരു സാഹചര്യമുണ്ട് ഇവിടെ അടിവാരത്തെ മേഖലയിൽ. അതായത് ഈ ചൂരൽമലയുടെ ഈ അടിവാരത്തെ മേഖലയിൽ അത്തരത്തിലൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവമാണ് ഇന്നത്തെ ഈ തെരച്ചിൽ നടക്കുന്നത്. മാത്രമല്ല ഈ വളരെ വേഗത്തിൽ മണ്ണെടുത്ത് പോകാനും കഴിയില്ല. മാത്രമല്ല ഇന്ന് ഈ ചൂരൽമലയുടെ അടിവാരത്ത് നിന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഇത് കിട്ടിയിരുന്നത്, ചില മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ സൂക്ഷ്മമായ തെരച്ചിൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഓരോ മണ്ണുമാന്തി യന്ത്രങ്ങളായി കൊണ്ടുവന്ന് പതുക്കെ പതുക്കെ തെരച്ചിൽ നടത്തുകയാണ്. ഇന്ന് ഡ്രോൺ പരിശോധനയടക്കം ഉണ്ടാകും. സൈന്യത്തിന്റെ രണ്ട് റഡാർ എക്യുപ്മെന്റ്സ് വെച്ചിട്ടുള്ള പരിശോധനയും ഉണ്ടാകും. അതിനുള്ള സംഘം മുകളിലേക്ക് മുണ്ടക്കൈയിലേക്ക് നടന്ന് കയറിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല. സൈന്യത്തിന്റെ ഉപകരണത്തിൽ നിന്നും മാത്രമല്ല ഈ ഡ്രോൺ ഉപകരണത്തിൽ നിന്നും വലിയൊരു റിസൾട്ട് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം തെർമൽ ഇമേജിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ഇനി സാധ്യമല്ല. ഇത്രയധികം ദിവസമായി, 7-ാം ദിവസമാണ് ഈ ഉരുൾപൊട്ടലുണ്ടായി. അപ്പോൾ തെർമൽ ഇമേജിംഗ് ഒന്നും എന്തായാലും ഇനി സാധ്യമല്ല. മൃതദേഹത്തിന്റെ ഏതാണ്ട് രൂപം എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന എന്തെങ്കിലും പാറ്റേണോ സിഗ്നലോ കിട്ടുകയാണെങ്കിൽ മാത്രമേ ഡ്രോൺ പരിശോധനയിലും എന്തെങ്കിലും ഫലം ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായും ഇന്ന് നമ്മൾ സംസാരിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, റഡാർ അല്ല, മനുഷ്യന്റെ റഡാറാണ് ഇന്ന് ഞങ്ങൾ ഈ തെരച്ചിലുകളിലെല്ലാം ആശ്രയിക്കുന്നത് എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ഇൻസ്റ്റിങ്ക്ട്, അതായത് സ്വന്തം വീടുകൾ ഉണ്ടായിരുന്ന ഇടത്തേക്ക് ആളുകൾ വരുന്നുണ്ട്, അവിടെ ഇന്ന ഇടങ്ങളിൽ ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അതൊക്കെ അനുസരിച്ചുകൊണ്ടുള്ള, അതായത് മനുഷ്യ റഡാർ എന്ന് തന്നെ അദ്ദേഹം വിശേഷിപ്പിച്ചു. ആ ഒരു തരത്തിൽ ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ തരുന്ന, അല്ലെങ്കിൽ ഈ പ്രാദേശിക വാസികൾ ആ സ്ഥലത്ത് താമസിച്ചിരുന്നവർ ഒക്കെ പറയുന്നതനുസരിച്ചുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. പി ജി സാവിത്രിയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. മനുഷ്യ റഡാർ, ഒരു മനുഷ്യന്റെ ബോധ്യം, അതാണ് ഏറ്റവും പ്രധാനം. ഇത്ര യന്ത്ര സാമഗ്രികൾ ഉണ്ടെങ്കിലും അതുകൊണ്ട് അത് തുടരും. പക്ഷേ ആ ദിവസം സൈന്യം അവിടെ തുടരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.